ഹലോ ഗായ്സ്, വെൽക്കം ടു മൈ ചാനൽ. നമ്മുടെ ചാനലിൻ്റെ പേര് ഗെയിമിംഗ് മാസ്റ്റേഴ്സ് XY. ഇന്ന് നമ്മൾ ഇന്നലെ പ്രോമിസ് ചെയ്തായിരുന്നു, നമ്മൾ മെഗാ റാമ്പിൽ കൂടെ ഫയർ എഞ്ചിനൊക്കെ ഓടിക്കുന്നു, ഫയർ എഞ്ചിൻ്റെ ചീറ്റ് കോഡൊക്കെ തരുമെന്ന്. ഇന്നലെ കുറേ പേര് കമൻ്റൊക്കെ ചെയ്തായിരുന്നു. കുറച്ച് പേര് മാത്രം കുറച്ച് പേരൊക്കെ ആരോ ബോൺ സെറ്റിങ് പിന്നെ ബിയോണ്ട് എന്നൊക്കെ കമൻറ്റ് ചെയ്ത് എനിക്ക് അത് എന്നെ കളിയാക്കിയാണോ നിങ്ങൾ, അല്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുമോ? പിന്നെ കേട്ടോ, നമ്മളിപ്പോൾ ഫയർ എഞ്ചിൻ്റെ ചീറ്റ് കോഡാണ് 606. അത്ര ഒന്ന് പറയുകയാണ്. നമ്മൾ കളിക്കുന്നത് ആരോൺ ബേബിയോൺ. കടയിലോട്ട് പോവാണ്. നല്ല തെറ്റുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തൊന്ന് പറയണേ. എന്തെങ്കിലും വണ്ടിയുടെ ചീറ്റ് കോഡ് വേണമെങ്കിൽ പറഞ്ഞേക്കണേ. പേടിക്കുന്നു ഡ്രൈവിംഗ് ഒക്കെ ചെയ്യുവാണ്. എന്തൊരു ഡേഞ്ചറോ എൻ്റെ ഡ്രൈവിംഗ്. അപ്പോൾ ഞാനൊക്കെ ചാവെന്ന് തോന്നുന്നു. ശ്രദ്ധിച്ചിങ്ങനെ പോവാണ്. അത്രയും സ്ഥലം വീഡിയോ കാണാൻ നമ്മൾ യൂട്യൂബ് പോയി. അതായത് നമ്മുടെ KTM-ന്റെ ഒക്കെ ഇതൊക്കെ വന്നിട്ടുണ്ട്. കാറിൻ്റെ നമ്പർ 9090 ആണ് ഗൈസ്. ഡ്യൂക്കിൻ്റെ 4215, KTM-ൻ്റെ 1210, പിന്നെ ഒരു KTM കൂടെ ഉണ്ട് 1190. ഓക്കെ, പിന്നെ ട്രോൺ ബൈക്ക് ഉണ്ട് 6000. പിന്നെ സൈക്കിളിൻ്റെ ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് അറിയാമെന്ന് തോന്നുന്നു, ബാലൻറ്റിൻ്റെ ഒക്കെ ഉണ്ട്.